ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈ ചെയ്ത ചിക്കൻ കറിയാണ്. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടി ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞളും മുളക് പൊടിയും പുരട്ടി വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുരുമുളകും ഗരം മസാലയും കൂടി പൊടിച്ച് വെച്ചത്, പിന്നെ മുളക് പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഓയിൽ, 2 ചെറിയ തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു 5 പച്ചമുളക്, പിന്നെ ഒരു 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത്. നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം, ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ. നന്നായി ഇളക്കി കൊടുക്കാം. സവാള അത്യാവശ്യം വാടിയുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളക്, ഗരം മസാല. ഇനി അതൊക്കെ നന്നായി പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് അതിന് തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അതിലേക്ക് 1 ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഗ്രേവി എല്ലായിടത്തേക്ക് എത്തുന്ന വരെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ വറുത്ത കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തേക്ക് മാറ്റാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ ബൈ.